എന്ത് പഴക്കം കാണും സാർ? ഇത് വേണാട് ഭരിച്ചിരുന്ന വീരശൂര പരാക്രമി മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തിന്റെ സർവ്വസൈന്യാധിപനായിരുന്ന സാറേ ഈ എട്ട് വിട്ട് പിള്ളേർ അതില് ഒരു പിള്ളേരുടെ ഉടവാളാണ്. ഒരു 500 ഇയേഴ്സ് കാണൂലേ. അതെ, ഞാൻ ഇതിനെന്ത് വില തരണം? അയ്യോ, ഇതിന് വിലയൊന്നും തരണ്ട. ഇത് ഞങ്ങളുടെ സാറിനുള്ള ഒരു ഇതായിട്ട് പ്രസന്റ് ആയിട്ട് ഈ മേനോൻ അവതാരം ചെയ്യാറേ ഉള്ളൂ, തീയറിക്കാറില്ല. അയ്യോ, ഞങ്ങൾക്കൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഞാൻ വരുന്ന പ്രസാദിച്ച ലക്ഷണമുണ്ട്. കാശ് വല്ലതും തരാനാണോ നിൽക്കാൻ പറഞ്ഞത്? കാശല്ല പ്രശ്നം, ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഇതുപോലെ വല്ല പഴയ സാധനവും കിട്ടിയാൽ വിൽക്കാൻ വേറെ ആളെ അന്വേഷിക്കട്ടല്ലോ. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ, സർക്കിളാണോ? മേനോനാ, അന്ന് കട പോയ വാളില്ലേ, അത് തിരിച്ചു കിട്ടി. അതെ, എന്തിനാ? ഫോർ ദാറ്റ് തിങ്. യു മീൻ? ഐ മീൻ ദിസ് വീട് വരെ പിടിച്ചിരിക്കാനുള്ള ശക്തി ഇല്ല, അതുകൊണ്ടാ. മൈസൺ, യെസ്, കം ഓൺ, ഗിവ് മീ എ കമ്പനി. വണ്ടി പോയ നോക്ക്. കോൺ ഹേ? ഏ, ഗേറ്റ് തുറക്കാൻ. ക്യാ ബാത് ഹേ? എന്താ എന്താ കാര്യം? എന്താ കാര്യമെന്നോ, മര്യാദയ്ക്ക് പാർക്ക് ചെയ്തിരിക്കുന്ന മോട്ടോർ സൈക്കിൾ കാറ് കൊണ്ട് ഇടിച്ചിട്ട് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. സാമ്പത്തികമായി സമൂഹത്തിന്റെ മധ്യവർത്തി മണ്ഡലത്തിൽ കഴിയുന്ന സാധാരണക്കാരനായ ടൂ വീലേഴ്സ് ഓണേഴ്സിന് ഈ നഗരത്തിലൂടെ മോട്ടോർ സൈക്കിൾ മരണഭീതി ഇല്ലാതെ ഓടിക്കാൻ ഒക്കെ എനിക്കറിയണം. ഈ നാട്ടിലെ റോഡുകൾ ഇവിടുത്തെ കാർ ഓണേഴ്സിന് തീരെ എഴുതി കൊടുത്തത് എന്നുപോലെ എനിക്ക് അറിയാം. ആരാണ് തീരെ എഴുതി കൊടുത്തത് എനിക്ക് അറിയണം. എന്താ, അറിയാതെ പോവില്ലേ? പോകും, പക്ഷെ നഷ്ടപരിഹാരം കിട്ടാതെ ഞങ്ങൾ പോവില്ല. എന്ത് നഷ്ടമാ വന്നത്? ഒരു ഫുൾ ബോട്ടിൽ ഡ്രം, 9 കോഴിമുട്ട, പിന്നെ കുറെ വെജിറ്റബിൾസ്, പിന്നെ വണ്ടിയുടെ കാര്യം. ദാ, വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പോയി, ആക്സിലേറ്റർ കവർ പോയി, ക്രാഷ് ഗാർഡ് പോയി, മഡ് ഗാർഡ് പോയി, സീറ്റ് മഡ് ഗാർഡ് പോയി, വണ്ടി കംപ്ലീറ്റ് പോയി. ഇപ്പൊ എന്തോ വേണം. ഇപ്പഴാ ഞങ്ങൾക്കാകെ വേണ്ടത് ഒട്ടും കൂട്ടി പറയുന്നില്ല, 349 രൂപ 95 പൈസ. അത് ശരി. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിക്കോ, പണം ഞാൻ വീട്ടിലേക്ക് കൊടുത്തേക്കാം. വീട്ടിലേക്ക് കൊടുത്തേക്കാം. വിജയ്, ഗുഡ് മോർണിംഗ് സാർ. സാർ, സാർ, ഇവര് ഞങ്ങളുടെ വണ്ടി അവർക്ക് എന്താ വെച്ചാ കൊടുത്തുവിടെ? കണ്ടോ, സാറാള് മാന്യനാ. നിങ്ങളെ പോലൊന്നും അല്ല. എത്രന്നാ പറഞ്ഞേ? 349 രൂപ 95 പൈസ അല്ലേ? 95 പൈസ. അപ്പൊ 5 പൈസ അങ്ങോട്ട് കൊടുക്കണം, ബാക്കി 5 പൈസ വീട്ടിൽ കൊടുത്തേക്കാം. ഇതിന്റെ മേളിലായവന്മാരുടെ താമസം. ആ കിളവന്റെ ഒരു എളപ്പം കൊണ്ട് ഒടിച്ചു വിട്ടേ. തട്ടികളെ കിട്ടേ? അയ്യോ, അത് വേണ്ട, ഈ വയസ്സുകാലത്ത് എന്നെ കൊണ്ട് അഴി എണ്ണം ബുദ്ധിമുട്ടാ. അപ്പൊ പിന്നെ പ്രണേ
നിനക്കറിയാമോ ഞാനാണെന്ന്? ദിസ് ഈസ് ഗ്രേറ്റ് അപ്പാജി. താൻ എവിടായിരുന്നിടോ ഇത്രയും കാലം? ഒന്നും പറയണ്ട മച്ചമ്പി, കുറെ കാലം പുറത്തായിരുന്നു. പിന്നെ ബോംബെ, കൽക്കട്ട, മദ്രാസ് കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തി. താനിപ്പൊ എന്ത് ചെയ്യുന്നു? ചെയ്യുന്നൊക്കെ പഴയ തന്നെ, ഗുണ്ടായിസം, കൂലിത്തല്ല്. ആട്ടെ, താൻ എങ്ങനെ കൃത്യമായിട്ട് ഇവിടെ വന്നു? വന്നതല്ലോ, കൊണ്ടുവന്ന ആ കീഴത്തെ കേട്ട് കളവൻ എന്റെ മച്ചമ്പി തല്ലിക്കാൻ. ഇവരാരാണെന്നറിയാമോ? എന്റെ ആൾക്കാരാ. മേലാൽ വാടക ചോദിക്കുവോ അവരെ ശല്യപ്പെടുത്തി വെച്ചതാലുണ്ടല്ലോ. ഓടിച്ചുണ്ടോ? വാ പാജി,